നമ്മുടെ ഹജ്ജിനുള്ള സീസൺ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പല സുഹൃത്തുക്കളും ഹജ്ജിന് പോകുവാനുള്ള ഒരുക്കത്തിലാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ മാനസികമായി അവർ തയ്യാറെടുത്തിട്ടുണ്ടായിരിക്കും. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ആരോഗ്യപരമായി എന്തൊക്കെ കാര്യങ്ങൾ ഹജ്ജിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് പോകുന്ന ആളുകൾ ഏതാണ്ട് ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകളാണ്. പലപ്പോഴും മിക്കവാറും 60 കഴിഞ്ഞ ആളുകളായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. പ്രത്യേകിച്ച് അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അസുഖം ഇല്ലാത്ത ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹജ്ജിന് പോകുന്നതിന് മുന്നോടിയായി നമുക്കറിയാം ഗവൺമെൻറ് തലത്തിൽ തന്നെ വാക്സിൻസ് ഉണ്ട്. അതൊക്കെ എല്ലാവരും നിർബന്ധമായിട്ട് എടുക്കണം. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങളിലുള്ള ഒരുപാട് ഒരു 100 രാഷ്ട്രങ്ങളിലുള്ള ആളുകൾ വരുന്നതാണ്. അവിടെയൊക്കെയുള്ള പല അസുഖങ്ങളും നമ്മുടെ ആളുകൾക്കും പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള മെനിഞ്ചൈറ്റിസിനുള്ള ഇഞ്ചക്ഷൻ അതുപോലുള്ള പല ഇഞ്ചക്ഷനും വാക്സിനും എടുക്കേണ്ട ആവശ്യമുണ്ട്. അത് നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. പലപ്പോഴും അത് എന്തിനാണ് എടുക്കുന്നത് വേറെ ആവശ്യമില്ലോ എന്ന് വിചാരിച്ച് പലപ്പോഴും അതിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം വാങ്ങിയിട്ട് നിങ്ങൾ പോകരുത്. പ്രത്യേകിച്ച് പലതരം അസുഖങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പലരും പ്രമേഹമുള്ള ആളുകളായിരിക്കും, പ്രഷറുള്ള ആളുകളായിരിക്കും, പ്രത്യേകിച്ച് വേറെ പല അസുഖങ്ങളും ഉള്ള ആളുകളായിരിക്കും. ഹജ്ജ് കമ്മിറ്റി തന്നെ പ്രത്യേകിച്ച് അതിനുള്ള ഒരു കാർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ അസുഖങ്ങൾ നിങ്ങൾ പരിശോധിച്ച് ആ കാർഡിൽ എൻ്റർ ചെയ്യുന്ന ഡോക്ടറോട് പ്രത്യേകിച്ച് പറയണം. കാരണം ഇതൊരു തമാശയല്ല. നമ്മുടെ ആരോഗ്യ പ്രശ്നം അവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ പലപ്പോഴും നമുക്കതിൻ്റെ ശരിക്കുള്ള ചികിത്സ കിട്ടണമെങ്കിൽ ഈ രോഗിയുടെ ഹെൽത്ത് റെക്കോർഡ് കറക്റ്റായിരിക്കണം. പ്രമേഹമുള്ള ആളുകളും അതുപോലെ പ്രഷർ അതുപോലെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകൾ അവരുടെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അടുത്ത് നിന്നും 1.5 മാസത്തേക്ക് 45 ദിവസത്തേക്ക് ഏറ്റവും മിനിമം അവർ പോകുന്ന അന്ന് മുതൽ 45 ദിവസമാണ് ഏതാണ്ട് വരുന്നത്. 45 ദിവസമാണ് ഹജ്ജിൻ്റെ ഇവിടുന്ന് പോകും തിരിച്ചെത്തുന്നതിലെ കാല അവധി. അപ്പോൾ ആ സമയത്ത് ആവശ്യമുള്ള മരുന്നുകൾ പോകുന്നതിൻ്റെ ഏതാണ്ട് 1 ആഴ്ചയുടെ ഉള്ളിൽ ആ മരുന്നുകളൊക്കെ ഏതൊക്കെയാണോ മരുന്നുകൾ അത് കൃത്യമായി ആ ഓരോരുത്തരും അവർ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അടുത്ത് മരുന്നുകൾ എഴുതി വാങ്ങുകയും പരിശോധന ഏറ്റവും പുതിയ പരിശോധന റിപ്പോർട്ടിനനുസരിച്ചുള്ള മരുന്നുകൾ ആ ഡോക്ടറുടെ അടുത്ത് എഴുതി വാങ്ങി 1.5 മാസത്തേക്ക് 45 ദിവസത്തേക്കുള്ള മരുന്നുകൾ കൈവശം വെക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഉള്ള മുൻകരുതലായി ചെറിയ നമ്മൾ പാരസെറ്റമോള്, അതുപോലെ തന്നെ ചെറിയ പനി ഉണ്ടാകുമ്പോൾ ചെറിയ ജലദോഷം, അതേപോലെ തന്നെ വേദന ഉള്ള അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നതിനുള്ള മരുന്നുകൾ പ്രത്യേകമായി ഒരു മെഡിക്കൽ കിറ്റ്, ഹജ്ജ് മെഡിക്കൽ കിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ നിങ്ങൾക്ക് തരും ആ മരുന്നുകൾ. അതുപോലെ തന്നെ ചെറിയ ട്രാവൽ ഏജൻസികൾ തന്നെ അവരുടെ ഡോക്ടർമാരുണ്ടാവും, അവർ നിർദ്ദേശിക്കുന്ന പ്രൈവറ്റായിട്ട് പോകുന്ന ആളുകൾ. ഹജ്ജ് കമ്മിറ്റി തന്നെ പലപ്പോഴും അവരുടെ പിന്നെ കിറ്റ് തന്നെ ഉണ്ട്. ആ അതനുസരിച്ചുള്ള മരുന്നുകൾ വാങ്ങി കൈവശം വെക്കുക. ഇതൊന്നുമല്ലാതെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ പ്രത്യേകമായിട്ട് പിടിപെടുകയാണെങ്കിൽ അവിടെ തന്നെ ഹജ്ജ് മെഡിക്കൽ സെല്ലുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് മരുന്ന് പല ആളുകളും അത് നമ്മൾ പിന്നെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കാണ് പോകുന്നത്, എന്ത് അസുഖം ഉണ്ടെങ്കിലും പ്രശ്നമില്ല, ഞാനൊന്നും മരുന്നൊന്നും എടുക്കുന്നില്ല, ഞാൻ പോവുക എന്ന് വിചാരിച്ചിട്ട് പോകരുത്. അസുഖങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ നിങ്ങൾ കയ്യിൽ വെക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖങ്ങൾ അവിടെ നിന്നുണ്ടെങ്കിൽ അവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളെല്ലാവരും മാസ്ക് കൈവശം വെക്കണം. കാരണം നമ്മളൊരുപാട് ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു സ്ഥലമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 100 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ പല അസുഖങ്ങളുണ്ടാകും. അത് നേരിട്ട് പകരാതിരിക്കാൻ നമുക്കിത് ഈ വൈറസ് അസുഖങ്ങളൊക്കെ പലപ്പോഴും ഈ പിന്നെ നമ്മൾ ഇവിടെ പരിചയമുള്ള വൈറസുകളായിരിക്കില്ല നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാൻ ഒരു പരിധിവരെ മാസ്ക് എന്ന പ്രൊട്ടക്ഷൻ, അതായത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ റൂമിലൊന്നാകുമ്പോൾ ഉപയോഗിക്കേണ്ടതില്ല, നമ്മുടെ അവിടെ ഹറമിൽ പോകുമ്പോൾ, അതുപോലെ തന്നെ അവിടെ ഉള്ള തീർത്ഥാടനത്തിൽ നമ്മൾ പല ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കാൻ പോകും, അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കുക.
അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടോ ആ അവിടെയുള്ള ഹജ്ജ് വളണ്ടിയർമാർ പറയുന്ന ആ നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി പാലിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ഹജ്ജ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പ്രത്യേകിച്ച് പറയുന്നു. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വെള്ളം, ധാരാളം വെള്ളം കുടിക്കണം. അവിടുത്തെ കാലാവസ്ഥ ഭയങ്കര വേരിയേഷൻ ആയിരിക്കും, ചിലപ്പോൾ തണുപ്പായിരിക്കും, ചിലപ്പോൾ ചൂടായിരിക്കും. എന്നിരുന്നാലും നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കൽ വളരെ നിർബന്ധമാണ്. ആ വെള്ളം എപ്പോഴും നമ്മൾ കുടിച്ചിരിക്കണം. പിന്നെ ഭക്ഷണത്തിൽ നിങ്ങൾ ഇവിടുന്ന് എന്തൊക്കെ നമ്മൾ കൃത്യത ഉണ്ടോ അതൊക്കെ ഹജ്ജിന് പോകുമ്പോഴും പ്രത്യേകമായിട്ട് നമ്മളതൊക്കെ പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഹജ്ജ് നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.